ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെൻസ ഹാർട്ട് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലെ പുതിയ മെമ്പേഴ്സാണിത്. അപ്പോൾ ഇവർക്ക് നല്ല അടിപൊളിയായിട്ടൊരു കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൂടെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ വീഡിയോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെ വീട്ടിൽ പഴയൊരു സാധനം ഉണ്ടായിരുന്നു. നമ്മളെ പഴയൊരു സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണെന്ന് ആലോചിക്കുന്നുണ്ടാവും. ഇതുപോലത്തെ പഴയൊരു ഫാൻ. അപ്പോൾ ആ ഫാനിൻ്റെ ബാക്കിലുള്ള ഗ്രില്ലും ഫ്രണ്ടിലുള്ള ഗ്രില്ലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമുക്കുള്ള അതിന് ആവശ്യമായിട്ടുള്ള സാധനം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ കേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിൽ നമ്മളൊന്ന് ആദ്യം ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട്, അതായത് മൊത്തമായിട്ട് ഈ ഫാനിൻ്റെ ഈ രണ്ട് ഗ്രില്ലും ബ്ലാക്ക് കളറാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ട് ബ്ലാക്ക് അടിച്ചെടുക്കാം ആദ്യം. അപ്പോൾ നമ്മളങ്ങനെ ബ്ലാക്ക് അടിച്ചെടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ അരക്കര നെറ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മളൊരു 3 അടി ഹൈറ്റുള്ള അരക്കര നെറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നെറ്റ്. അപ്പോൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് 3 അടി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് ഓവറായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു 15 സെൻറ്റിമീറ്ററോളം കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഈ ഹൈറ്റായിട്ട് എടുക്കുന്ന ഭാഗം നമുക്ക് ഈ ഒരു കൂട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടിൻ്റെ വീതിയായിട്ടോ നീളമായിട്ടൊക്കെയാണ് അത് വരിക. അപ്പോൾ നമുക്ക് ഇത്ര കൂട്ട് നീളത്തിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ എന്താ പറയുക, നമ്മുടെ മുകളിലുള്ള ഷെഡിൽ നമ്മൾ തൂക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഇത്രക്ക് സ്പേസ് ഇല്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ എടുക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ടാഗാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടാഗിന് പകരം നിങ്ങൾക്ക് നൂൽക്കമ്പി ഇട്ട് കെട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. ഇതാകുമ്പോൾ ഒന്നും കൂടി സിമ്പിളായിട്ടുണ്ടാവും, കാരണം കൂടുതൽ റിസ്ക് ഒന്നുമില്ല. കാരണം ഇതൊന്ന് കോർത്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഗ്രില്ലിൻ്റെ മുകളിൽ നമ്മൾ ഫാനിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ടുവന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഇതുപോലെ വെച്ച് ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് ഇടപെട്ട് അങ്ങനെ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. തന്നെ നമ്മൾ ഈ ഒരു ഗ്രില്ല് മേടിച്ച ഗ്രില്ല് 1.5 മീറ്ററാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ 1.5 മീറ്റർ മേടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. കുറച്ച് ഭാഗം അതായത് ഒരു 5 സെൻറ്റിമീറ്റർ ഉള്ള ഏറെ ഉണ്ടാകുക. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടാവും. 5 സെൻറ്റിമീറ്ററിലാണ് നമ്മളിത് ലോക്ക് ചെയ്തിടുന്നത്. അപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ 1.5 സെൻറ്റിമീറ്റർ മേടിച്ചാൽ മതി. ഇത് വലിയൊരു ഫാനാണ്. വലിയ ഫാനിൻ്റെ 1.5 മീറ്റർ ആവശ്യം വരും. അപ്പോൾ കേസ് നമ്മൾ ഇതുപോലെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ നമ്മൾ ഫാനിൻ്റെ നെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ അങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 2 ഭാഗം നമ്മൾ അടച്ചു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു നമ്മൾ നെറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ജോയിൻ്റ് ഉണ്ടാവും. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അവിടെയും ഇതേ മെത്തേഡ് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിനൊരു ഡോറ് വേണം. അപ്പോൾ ഡോറിൻ്റെ ഭാഗം ഇതുപോലെ തന്നെ നമ്മുടെ കത്രിക വെച്ചിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര ഡോറ് വലിപ്പം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്താൽ 15 സെൻറ്റിമീറ്ററിൻ്റെ കട്ട് ചെയ്തെടുത്താൽ അതാണ് നമ്മൾ ഈ ഡോറിന് അടപ്പായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കട്ട് ചെയ്ത പീസ് കുറച്ച് വലിപ്പം കമ്മിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു പീസ് ഉള്ളതുകൊണ്ട് ആ പീസ് എടുത്താണ് ഇതിന് ഡോറായിട്ട് വെക്കുന്നത്. ഗൈസ്, നമ്മളുടെ കട്ടിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോറ് ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കൂടിൻ്റെ അകത്തേക്ക് ഇടാൻ നമ്മൾ ട്രീ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ട്രീ ഉണ്ടാക്കിയതല്ല, നമ്മളിതിൻ്റെ മുമ്പ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഒരുപാട് മുമ്പ് ഒരു ട്രീ ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ കമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ട്രീ ആണ്. അപ്പോൾ അതിൻ്റെ കമ്പ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെച്ചെടുക്കാൻ അതാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോറ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രീ. നമ്മൾ ഈ പറഞ്ഞു വന്ന ട്രീ ഇതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് വേറെ പീസും കൂടി ഒടിഞ്ഞ് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഈ ഒരു കമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കിയെടുക്കാം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കമ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് വിടുക, അല്ലെങ്കിൽ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അപ്പോൾ അതിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആളുകൾ കൂടുതൽ ആവശ്യപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കുന്നൊരു വീഡിയോ കൂടി ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കൂടൊക്കെ ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം വെക്കാനുള്ള പാത്രങ്ങൾ മാത്രമുള്ള ഫിറ്റ് ചെയ്യാനുണ്ടാകുക. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് നമ്മളെ കൂടെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പാനിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡോറ് ലോക്ക് ചെയ്തിരിക്കണം ഇങ്ങനെയാണ്, 4 ടാഗ് വെച്ചുകൊണ്ട് ലോക്ക് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ നമ്മൾ കെട്ടുകമ്പി വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു കുളത്തുണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ കേജിൽ നമ്മൾ 1-2 വർക്കും കൂടിയും ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിന് ബോട്ടിൽ വെക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്, നമ്മൾ വെള്ളം വെക്കാൻ. അതുപോലെ തന്നെ അവർക്ക് തീറ്റക്കുള്ളതും ബോട്ടിലാക്കി വെക്കണം എന്ന് കരുതിയിരുന്നത്. പക്ഷേ നമ്മളെ ഫിഞ്ചേഴ്സിന് നമ്മൾ ആദ്യം തന്നെ പോയി മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല, ഡോറിൻ്റെ വർക്കൊക്കെ ബാക്കിയായിരുന്നു. അപ്പോൾ ഫിഞ്ചേഴ്സ് ഒരു ബോക്സിലേന്ന് കൊടുന്നത്. അപ്പോൾ ആ ബോക്സിൽ നിന്ന് അത്ര സേഫ്റ്റി അല്ലാന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഡോറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇതുപോലെ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഫുഡും വെള്ളമൊക്കെ. അപ്പോൾ നമ്മൾ അത് മാറ്റും. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.